ഇപ്പോൾ ടി പി ദിവ്യ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് ബി ജെ പി മാർച്ച് നടക്കുകയാണ്. കണ്ണൂരിൽ ബി ജെ പിയുടെ സിറ്റി പോലീസ് കമ്മീഷണർ ഓഫീസിൽ നടത്തുന്ന മാർച്ചിൽ സംഘർഷം ഉണ്ടായിരിക്കുകയാണ്. ബാരിക്കേഡ് മറിച്ചിടാൻ പ്രവർത്തകരുടെ ശ്രമം നടന്നു. റോഡ് ഉപരോധിക്കുകയാണ് ഒടുവിൽ ബി ജെ പി പ്രവർത്തകർ. ആ ദൃശ്യമാണ് നമ്മൾ കാണുന്നത് കണ്ണൂർ നഗരത്തിൽ നിന്ന്. ശ്രാവൺ കൃഷ്ണ ചേരുകയാണ് വിവരങ്ങളുമായി. ശ്രാവൺ, അനൂപ്, ഇപ്പോൾ ഈ റോഡ് ഉപരോധിച്ച ബി ജെ പി പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുകയാണ്. അതിന്റെ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. നേരത്തെ പോലീസ് കമ്മീഷണർ ഓഫീസിലേക്ക് നടത്തിയ മാർച്ച് അത് ബാരിക്കേഡ് മറിച്ചിടാൻ ശ്രമിച്ച പ്രവർത്തകരെ ജലപീരങ്കി ഉണ്ടായി. പിന്നീട് വീണ്ടും ഈ പരിപാടിയിൽ നേതാക്കൾ പ്രസംഗിച്ചതിന് ശേഷം വീണ്ടും ബാരിക്കേഡ് മറിച്ചിടാനുള്ള ശ്രമമുണ്ടായി. അതിന് പിന്നാലെയാണ് അതിനുശേഷം അവിടെ നിന്ന് പിന്തിരിഞ്ഞ് ഈ പ്രധാന പാതയിൽ, നഗരത്തിലെ പ്രധാന പാതയിൽ ഈ കമ്മീഷണർ ഓഫീസിന് തൊട്ടടുത്തുള്ള ജംഗ്ഷൻ ബി ജെ പി പ്രവർത്തകർ ഉപരോധിച്ചത്. ആ ഉപരോധിച്ച പ്രവർത്തകർ ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുകയാണ്. ഏറെ നേരം സംഘർഷ ഭരിതമാണ് ഈ പരിസരം, അതായത് നഗരത്തിൽ കളക്ടറേറ്റും ജില്ലാ പഞ്ചായത്ത് ഓഫീസും കമ്മീഷണർ ഓഫീസും ചേർന്ന് ഈ ഭാഗത്ത് ബി ജെ പിയുടെ മാർച്ച് നേരത്തെ വന്ന സമയം മുതൽ ഇപ്പോൾ ഈ പ്രവർത്തകരെ പോലീസ് ഓരോരുത്തരെയായി അറസ്റ്റ് ചെയ്ത് നീക്കുകയാണ്. കൂടുതൽ പോലീസ് വാഹനം ഇങ്ങോട്ടേക്ക് എത്തിച്ചുകൊണ്ട് ഈ റോഡ് ഉപരോധിക്കുന്ന പ്രവർത്തകരെ ഇപ്പോൾ അറസ്റ്റ് ചെയ്ത് നീക്കുകയാണ്. തത്സമയ ദൃശ്യങ്ങളിലേക്ക് പോകാനും എ ഡി എം നവീൻ ബാബുവിന്റെ മരണത്തിൽ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തി പോലീസ് കേസെടുത്ത പി പി ദിവ്യയെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ടാണ് ബി ജെ പി പ്രവർത്തകർ പ്രതിഷേധം നടത്തിയത്. ആദ്യം ജലപീരങ്കി പ്രയോഗിച്ച് പ്രവർത്തകരെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചുവെങ്കിലും പ്രവർത്തകർ പിന്തിരിഞ്ഞില്ല. ഇപ്പോൾ അത് പോലീസുമായിട്ടുള്ള നേർക്കുനേർ പോരിലേക്ക് മാറിയിരിക്കുകയാണ്. വനിതാ പ്രവർത്തകരെ അടക്കം പോലീസ് കൊണ്ടുപോകുന്ന ദൃശ്യങ്ങൾ, അറസ്റ്റ് ചെയ്യുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. പ്രകാശ് ബാബു, ജില്ലാ പ്രസിഡന്റ് ഹരിദാസ് അടക്കമുള്ള നേതാക്കളുടെ നേതൃത്വത്തിലാണ് ഇന്ന് ബി ജെ പിയുടെ വലിയ പ്രതിഷേധം കണ്ണൂർ ടൗൺ കാണുന്നത്. അവിടേക്കാണ് ഇപ്പോൾ പോലീസ് നടപടി. പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കുകയാണ്. റോഡിൽ കുത്തിയിരുന്നുള്ള ബി ജെ പി പ്രവർത്തകരുടെ പ്രതിഷേധത്തെ പോലീസ് നേരിടുകയാണ്. ആ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. എ ഡി എം നവീൻ ബാബു മരണപ്പെട്ട് നാളെ രണ്ടാഴ്ച തികയുകയാണ്. കേസെടുത്തിട്ട് 10 ദിവസമാവുകയാണ്. അപ്പോഴും ആ കേസിലെ പ്രതിയായ പി പി ദിവ്യ എന്ന സി പി എം ജില്ലാ കമ്മിറ്റി അംഗത്തെ പോലീസ് നടപടികൾ, അന്വേഷണ നടപടികളുടെ ഭാഗമായി കൊണ്ടുവരാൻ പോലീസിന് കഴിഞ്ഞിട്ടില്ല. ഈ അന്വേഷണവുമായി സഹകരിക്കാൻ ദിവ്യ തയ്യാറായിട്ടില്ല. ദിവ്യയുടെ മുൻകൂർ ജാമ്യാപേക്ഷ നാളെ തലശ്ശേരി പ്രിൻസിപ്പൽ സെഷൻസ് കോടതി തീർപ്പാക്കാൻ ഇരിക്കുമ്പോഴും അന്വേഷണവുമായി ബന്ധപ്പെട്ട നടപടികൾക്ക് ഈ മുൻകൂർ ജാമ്യ ഹർജി തടസ്സമല്ല എന്ന് നിയമവിദഗ്ധർ ചൂണ്ടിക്കാട്ടിയതാണ്. അപ്പോഴും കണ്ണൂരിലെ അന്വേഷണ സംഘം അനങ്ങുന്നില്ല, ദിവ്യയെ തൊടുന്നില്ല. പി പി ദിവ്യ ഇപ്പോഴും സുരക്ഷിതയാണ്. പി പി ദിവ്യയെ കേസുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾക്ക് ഭാഗമാക്കുന്നില്ല പോലീസ്. ദിവ്യ ഒരു പൊതുപ്രവർത്തകയായിട്ട് കൂടി ഈ കേസുമായി ബന്ധപ്പെട്ട് സഹകരിക്കുന്നില്ല. ഇത്
പ്രോസിക്യൂഷൻ കോടതിയിൽ അടക്കം ഉയർത്തിയ കാര്യമാണ്. നാളെ പ്രിൻസിപ്പൽ സെഷൻസ് കോടതി, തലശ്ശേരിയിൽ നിന്നും നിർണായകമായ വിധി വരാനിരിക്കെയാണ് ഇന്ന് പ്രതിഷേധം കൂടുതൽ ശക്തമാകുന്നത്. അന്വേഷണ സംഘത്തിനെതിരെ കൂടിയാണ് ഈ പ്രതിഷേധം. പ്രത്യേക അന്വേഷണ സംഘമാണ് ഇപ്പോൾ ഈ അന്വേഷണങ്ങൾക്ക് നേതൃത്വം നൽകുന്നതും. കണ്ണൂർ കമ്മീഷണറാണ് ഈ അന്വേഷണത്തിന് നേതൃത്വം നൽകുന്നത്. അപ്പോൾ ഉന്നത സംഘം ഈ അന്വേഷണത്തിലേക്ക് കടന്നിട്ടും ഇതുവരെ ദിവ്യയെ തൊടാത്തത് എന്തുകൊണ്ട്? ഭരണ മുന്നണി നേതാവായ സി പി എമ്മിന്റെ ജില്ലാ കമ്മിറ്റി അംഗമായ പി പി ദിവ്യയ്ക്ക് നൽകുന്ന സംരക്ഷണം എന്ത് നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്ന ചോദ്യം ഉയരുന്നത് വളരെ പ്രസക്തമാണ്. അത് കണ്ണൂരിൽ നിന്ന് മാത്രം ഉയരുന്ന ചോദ്യമല്ല, സംസ്ഥാനമാകമാനം ലോകമെങ്ങുമുള്ള ഈ വാർത്ത ശ്രദ്ധിക്കുന്ന മലയാളികൾ കഴിഞ്ഞ 10 ദിവസമായി ഉയർത്തുന്ന ചോദ്യമാണ്. കാരണം പി പി ദിവ്യ എന്ന ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തപ്പെട്ട പ്രതിയെ എന്തിന് പോലീസ് ഈ രീതിയിൽ സാവകാശവും സംരക്ഷണവും നൽകുന്നു എന്ന ചോദ്യം? ആ ചോദ്യത്തിന് കൃത്യമായ മറുപടി ആരും നൽകുന്നില്ല. എന്തായാലും ഇപ്പോൾ കൂടുതൽ പ്രതിഷേധങ്ങൾ നടക്കുകയാണ്.